ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഒരു 9-ാം ക്ലാസ് കയറിയ ഏതായാലും അനൂപിന്റെ അമ്മ മരുമകളാക്കില്ല. ഇതൊക്കെ നേരത്തെ അറിയായിരുന്നല്ലോ, പിന്നെന്തിനാ പലതവണ അനന്തരവിന് വേണ്ടി പെണ്ണു വയ്ക്കാൻ വന്നത്? അതൊക്കെ ശരിയാ, ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കിയതാ, പക്ഷെ അവള് സമ്മതിക്കുന്നില്ല. ഒരു കാര്യം ചെയ്, ഞാൻ പറഞ്ഞതൊക്കെ താൻ അങ്ങ് തിരിച്ചെടുത്തേക്ക്. ഇനി താനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നാരായണയുടെ പിന്നാലെ എന്റെ അനന്തരവൻ നടന്ന അവനോട് താൻ ഈ ബന്ധം നടക്കില്ല നിങ്ങൾ തറപ്പിച്ച് പറഞ്ഞേക്കണം. സാറിന്റെ അനന്തരവനെ വിലക്കേണ്ടത് ഞങ്ങളൊന്നുമല്ല, ഡോക്ടറുടെ അമ്മയും നിങ്ങളൊക്കെ തന്നെയാണ്. പലതവണ നിങ്ങളോടൊക്കെ ഞാനും എന്റെ മോളും ഇതൊക്കെ പറഞ്ഞതല്ലേ. ഈ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ പിന്നാലെ നടക്കരുതെന്ന്. എന്റെ വീട്ടിൽ പശുക്കളുണ്ട്, അയാള് മൃഗഡോക്ടറായതുകൊണ്ട് വരണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഒടുവിൽ എനിക്ക് അതും പറയേണ്ടി വന്നു. എന്നിട്ടും ഡോക്ടർ നാരായണിയെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നത് ആരുടെ കുഴപ്പാ സാറേ? സാറേ, പണത്തിന്റെയും പത്രാസിന്റെയും പിന്നാലെ പോകുന്നവളല്ല ഞങ്ങളെ കൊച്ച്. ഏതായാലും ഈ വിഷയത്തിൽ നമ്മൾ തമ്മിലൊരു തർക്കമൊന്നും വേണ്ട. പപ്പാ, താൻ തന്റെ മോളെ ന്യായീകരിക്കുമ്പോഴും ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാനും അനുകൂടെ കുറച്ചു നേരത്തെ അമ്പലത്തിലേക്കൊന്ന് പോയി, കൃത്യസമയത്ത് തന്നെ നാരായണി അവിടെത്തി തന്റെ അനന്തരവള്. അത് ഡോക്ടറെ കാണാൻ ആയിരിക്കില്ല, രാവിലെ ഒന്നും മോൾ അമ്പലത്തിൽ പോകുന്ന പതിവുണ്ട്. എന്നാ താൻ തന്റെ അനന്തരവളോട് കുറച്ചു ദിവസത്തേക്ക് അമ്പലത്തിലേക്കൊന്ന് പോകണത് പറ. തമ്മിൽ കാണാതിരിക്കുമ്പോ അവന്റെ മനസ്സിൽ നിന്ന് അവളെ കുറിച്ചുള്ള ചിന്തകളങ്ങ് മാഞ്ഞു പോവും. അതെന്ത് വർത്തമാനാ സാറേ, സാറിന്റെ അനന്തരവിന് വേണ്ടി എന്റെ മോൾ അമ്പലത്തിൽ പോവായിരിക്കണം. ഡോക്ടർ വന്നതിന് ശേഷമൊന്നല്ല എന്റെ മോൾ അമ്പലത്തിൽ പോകാൻ തുടങ്ങിയത്. മോൾക്ക് ഓർമ്മയായ കാലം മുതല് മോള് കളരിക്കൽ ദേവീക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഭഗവതിയെ കാണുന്നുമുണ്ട്. അത് ഇനിയും തുടരും, ആര് വേണ്ടെന്ന് പറഞ്ഞാലും ശരി. എന്നാ പോട്ടെ, പോകുന്നെങ്കിൽ പോയിക്കോട്ടെ. അങ്ങനെ പോകുന്ന പോക്കില് അനൂപമായിട്ട് അടുപ്പം കാണിക്കായിരുന്നാ മാത്രം മതി. അവര് വല്ലാതെ അങ്ങ് അടുത്തു പോയ പിന്നെ സംഗതി വാശിയായി പോകും. ഭീഷണി ഒന്നും വേണ്ട സാറേ, അതിവിടെ വിലപ്പോവില്ല. എന്നാ ശരി. അല്ല സാറേ, ഏതായാലും ഇത്രയും സംസാരിച്ചല്ലേ, ഇനിയിപ്പോ ഒരു ചായ കുടിച്ചിട്ട് പോയാലോ? ഓ, ചായ ആവശ്യമുണ്ടെങ്കിലേ എനിക്കത് വാങ്ങി കുടിക്കാൻ അറിയാം. ഞാൻ ആവശ്യപ്പെടുന്നത് എന്തും നടക്കണം എന്നുള്ള ഭാഷ ഇരിക്കുന്നു. അത് നടക്കാതെ വന്ന എന്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, എന്റെ ഭാഷ ജയിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും? അതിനെനിക്ക് ഒരു മടിയുമില്ല. ക്ഷണിച്ചോ, ഈ ചെറിയപ്പോഴും കാണണം. അയാളുടെ ഒരു ഭീഷണി, ഇയാളാര് ഭീഷണിപ്പെടുത്ത. വന്നോ? അനൂപിനും ആ പ്രേമരോഗിക്കും വേണ്ടിയാണ് സംസാരിക്കാൻ വരുന്നെങ്കിൽ അത് വേണ്ട കേട്ടോ. എന്തായാലും നീ ആ കല്യാണം നടത്താൻ സമ്മതിക്കത്തില്ല. പിന്നെ ഞാൻ നന്നായിട്ട് ആലോചിച്ചപ്പോ ഒരു 9-ാം ക്ലാസ്സുകാരിയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരുന്നത് നല്ലതല്ലെന്ന് എനിക്കും തോന്നി. ആഹാ, അത് ശരി. അപ്പൊ ബാലനും കളം മാറ്റിയോ? അതല്ലളിയാ, അവള് പറയുന്നതും കാര്യമുണ്ട്. നാളെ നമ്മൾ അനൂപിന്റെ പെണ്ണെന്നും പറഞ്ഞ് ഒരുത്തിയെ പരിചയപ്പെടുത്തുമ്പോ അവള് പഠിപ്പില്ലാത്തവളാണെന്നും പറഞ്ഞ് ആരും നമ്മളെ കൊച്ചാക്കാൻ പാടില്ല. ഒരു ഡോക്ടറിന് 9-ാം ക്ലാസ് കാര്യേ കിട്ടുള്ളൂ. ഇതൊക്കെ നീ ഇപ്പോഴാണോ ബാല ആലോചിക്കുന്നത്? ഭാരതി, ഞാൻ ഇതിനെ പറ്റിയൊക്കെ ചെറുക്കനോട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചതാ. ആ സമയത്തൊക്കെ അവൻ എന്റെ കൈയും കാലും പിടിച്ചു പറയാ, നാരായണിയെ വേണം നാരായണിയെ വേണം എന്നൊക്കെ. അതുകൊണ്ടാ ഒരു കോംപ്രമൈസിന് ഞാനും ശ്രമിച്ചത്. അല്ല, ഇതിപ്പോ നീ മാറാനുള്ള കാരണം എന്താ പോലെ? ഇനി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും നാരായണി എന്ന് പറഞ്ഞ പെണ്ണിനെ ഇവള് ഇവളുടെ മരുമകളാക്കാൻ പോകുന്നില്ല. അങ്ങനെ വരുമ്പോ മറ്റാരെങ്കിലും അനൂപിനു വേണ്ടി കണ്ടെത്തുന്നതല്ലേ നല്ലത്. എടാ, നീ ഒന്ന് ആലോചിക്കട ബാല. എന്നിട്ട് ഏതെങ്കിലും നല്ലൊരു പെങ്കുച്ചിനെ കാണിച്ചതാ, അത് നമുക്ക് നടത്താം. അതിന് അനൂപ് സമ്മതിക്കോ? അവനെ പിടിച്ചു കെട്ടി കല്യാണം കഴിപ്പിക്കണമെങ്കിൽ അതിന് ഞാൻ തയ്യാറാ. ഇനി എന്തായാലും ശരി, നീ പറയുന്നത് പോലെ ഞാൻ കേൾക്കൂ. പിന്നെ ഞാനിങ്ങനെ പെട്ടെന്ന് ചൂട് മാറ്റാൻ ഒരു കാരണം കൂടിയുണ്ട്. അവളെ പറ്റി കേട്ടതൊക്കെ ശരിയാണെന്നേ,
അവൾ അവളുടെ അമ്മയെ പോലെ തന്നെ ഒരു പ്രേമരോഗിയാണെന്നാ പറയുന്നത്. അവക്ക് ആ തെന്നിലാപുരം ഗ്രാമത്തില് കാമുകന്മാർ ഒരുപാടുണ്ടെന്ന്. അതുകൊണ്ട് അവളുടെ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ നിന്നാ ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. അവള് പഠിക്കാൻ പിടിക്കുകയാണെന്ന് പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ പഠിപ്പ് നിർത്താനുള്ള കാരണം പോലും അവളുടെ ഈ സ്വഭാവമാണ്. കേട്ടല്ലോ പറഞ്ഞത്. എടാ, അനൂപ് നിന്നോട് ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ നീ ആ പെണ്ണിനെ കാണുന്നതിന് മുമ്പേ അവളുടെ ഡീറ്റെയിൽസ് എടുക്കണമായിരുന്നു. എന്നിട്ട് വേണമായിരുന്നു ആലോചനയായിട്ട് എന്റെ മുന്നിലേക്ക് വരാൻ. അത് ചെയ്യാതെ ഇപ്പോഴാണ് ഇവ നാട്ടിൽ പോയിട്ട് ഇതൊക്കെ തിരക്കി വരുന്നത്. എടാ, നമ്മുടെ ആ വരദയുടെ മോള് അമലയില്ലേ, അമലി അവളുടെ വീട്ടുകാർ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഈ നാരായണി അവളുടെ അമ്മയെക്കാട്ടിലും വഴിപഴച്ച് നടക്കുന്നവളാ. അങ്ങനെ ഒരുത്തി ഈ വീട്ടിൽ വന്നാൽ അവൾ ഒരിക്കലും ഈ വീടുമായിട്ട് ഒത്തുപോകില്ല. ഒത്തുപോകില്ലെന്ന് മാത്രമല്ല അളിയ, ഇങ്ങനെ പ്രേമം തലയ്ക്ക് പിടിച്ച് നടക്കുന്നതുകൊണ്ട് ഭർത്താവിനെ എടുത്തു കഴിയുമ്പോ വേറെ ആരെങ്കിലുമൊക്കെ ഭർത്താക്കന്മാരാക്കാൻ നമുക്ക് തോന്നും. അതുകൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിക്കൊടുത്താലും ആ താലിക്ക് വലിയ ആയുസൊന്നും ഉണ്ടാവില്ല. അത് അർത്ഥം മാറ്റാൻ അവക്ക് വലിയ മടിയും കാണില്ല. അതുകൊണ്ടേ നീ ഇനി അവനോട് തർപ്പിച്ച് പറഞ്ഞേക്കേ, കുടുംബത്തെ കയറ്റാൻ കൊള്ളാത്ത പെണ്ണിനെ നമുക്ക് വേണ്ടാന്ന്. മുകളിലെ ബാത്റൂമിലെ ചൂടുകളല്ലേ, ഞാനൊന്ന് കുളിക്കട്ടെ, രാവിലെ ഇറങ്ങിയതാ. എന്തായാലും നമ്മുടെ മോന് ആകെയുള്ളൊരു സപ്പോർട്ട് ഇല്ലാതായി. ബാലൻ കൂടെയുണ്ടെങ്കിൽ അവന്റെ കല്യാണം ഞാനിനി പെട്ടെന്ന് നടത്തും. നിന്റെ വീട്ടിലെത്തിയടാ. സാറ് എന്റെ പത്മ പിന്നെ കാത്തിരിക്കുകയായിരിക്കും. നിനക്ക് ആ ചിന്ത ഇല്ലാതായി പോലടാ, മദ്യം കണ്ടു കഴിഞ്ഞാ പിന്നെ വീടും ഇല്ല കുടുംബവും ഇല്ല. മദ്യം എന്റെ ആദ്യ ഭാര്യയും പത്മ എന്റെ രണ്ടാം ഭാര്യയും അല്ലേ സാറേ? ആ അതാ നിന്റെ കുഴപ്പം. മദ്യത്തെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാ പത്മയെ ഞാൻ കാണുന്നത് കേട്ടത്. രണ്ടാം ഭാര്യയോടായിരിക്കും നമുക്ക് സ്നേഹം കൂടുതൽ. അതുകൊണ്ട് പത്മജയെ നോവിക്കാൻ പറ്റുന്നില്ല. നീ ഇറങ്ങ. ായിട്ടും പത്മജ നിന്നെ കാത്തിരിക്കുന്ന കണ്ടില്ലടാ, പതിവ്രതയായ ഭാര്യ. അതുകൊണ്ടാ ഞാൻ പറയുന്നത് ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന്. അവള് കാത്തിരിക്കുന്ന കണ്ടില്ലേ? കാത്തിരിക്കുന്നവളെ നിരാശയാക്കുന്നതിനൊരു പരിധിയിലടാ. ഇപ്പത്തെ നീ കുടിച്ചെങ്കിലും വീട്ടിലേക്ക് തിരിച്ചെത്തിനുള്ള ആശ്വാസം കാണോ? നോക്ക്, നീ വാ. പിടിക്കണ്ട സാറേ, എനിക്കൊരു കുഴപ്പമില്ല. പിടിച്ചോ. അതെ, നിനക്ക് കുഴപ്പമില്ല, നിനക്കേ തോന്നൂ. ബാക്കി എല്ലാവർക്കും ഇതൊരു തലവേദന. നീ കണ്ടോടാ ആ കൊച്ചു ഉറക്കമുളച്ച് കാത്തിരിക്കുന്നേ. ഇതുപോലുള്ള ഭാര്യയെ കണ്ടെത്താൻ ഇന്നത്തെ കാലത്ത് വലിയ പാടാ. പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, പ്രേമിക്കുന്നെങ്കിൽ സ്നേഹം നിലനിർത്തണം. അതാ നമ്മൾ ആണുങ്ങളുടെ മിടുക്ക്.
എന്റെ സാറേ, ഞാൻ പ്രേമിക്കുന്ന സമയത്തെ അവക്കറിയാം ഞാൻ ഒരു കുടിയനാണ്. അവള് പക്ഷെ പ്രേമിച്ചത് എന്റെ എഴുത്തിനെയാ. അങ്ങനെയാണല്ലോ പല പെൺകുട്ടികൾക്കും അബദ്ധം പറ്റുന്നത്. നീ വാ. എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട, ഇതെന്റെ സ്വഭാവം അറിയാലോ. ഇന്നൊരു നാലഞ്ചിലൊക്കെ ഒന്നിച്ചിങ്ങി എഴുതി തന്നു, അതിന്റെ സന്തോഷത്തിന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ പൈസ കൊടുത്തെങ്കിലും ഒന്നും മീനിങ്ങണമെന്ന് പറഞ്ഞു. പിന്നെ പിണക്കാൻ പറ്റിയ എഴുത്തുകാരനല്ലോ, ആവശ്യത്തിന് വേണ്ട ആളല്ലേ. അതുകൊണ്ട് രണ്ട് പെഗ് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ. പിന്നെ നാലായി, ആറായി, പിന്നെ എത്ര ആണെന്ന് അവനും പോലും നിശ്ചയമില്ല. കുടിക്കാൻ തുടങ്ങി അങ്ങ് കുടിച്ചോണ്ടേ ഇരിക്കും. മോള് ഒറ്റയ്ക്ക് ശ്രമിച്ചാലേ ഇതിനെ പിടിച്ചോണ്ട് വേഗത്തോണ്ട് കിടത്താൻ പറ്റില്ല. വാ, അവന്റെ കാല് നിലത്തല്ല. ഞാൻ കിടന്നോ. കാല് ഷർട്ടൊക്കെ നേരെ ഇടാ. ഇനി അവനെ നന്നായിട്ട് ഉറങ്ങിക്കോളും. എനിക്കൊരു കുഴപ്പമില്ല. കുഴപ്പമില്ല, നാളെ രാവിലെ ആവട്ടെ സംസാരിക്കാം. എന്തൊരു കുടിയ ശരത്തേട്ടത്. എന്റെ പൈസക്കല്ലല്ലോ മോളെ, ബാലൻ സാർ വാങ്ങിച്ചിരുന്നല്ലേ. ആര് വാങ്ങിച്ചു തന്നാലും വീട്ടിൽ ഒരാളുണ്ടെന്നുള്ള ഓർമ്മ വേണം. അതുകൊണ്ട് ഇന്ന് കുറച്ചേ കുടിച്ചുള്ളൂ. ഇതാണോ കുറച്ച്? നീ എന്നെ വഴക്ക് പറയല്ലേ മോളെ, അങ്ങനെ വഴക്ക് പറഞ്ഞാ ഈ ലഹരി പെട്ടെന്ന് കിട്ടു. എനിക്കിപ്പോ രണ്ട് ലഹരിയാ ഉള്ളത്. ഒന്നിപ്പോ അകത്ത് കിടക്കുന്നു, പിന്നെ നീയും. രണ്ടുപേർക്കും ഭയങ്കര ലഹരിയാ. രണ്ടും എന്നെ മത്തുപിടിപ്പിക്കുക. അതിന് പോവാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ശരത്തിപ്പോ നോർമലല്ലേ, പക്ഷേ നീ നോർമലല്ലേ. അപ്പോ നിന്നോട് യാത്ര പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ? ദയവ് ചെയ്ത് ശരത്തേട്ടനെ ഇനി ഇങ്ങനെ കുടിപ്പിക്കരുത്. അതിന് ഞാൻ കുടിപ്പിച്ചാണോ? അവന്റെ ക്യാരക്ടർ നിനക്കറിയാവുന്നല്ലേ. സാറ് ശരത്തേട്ടനെ പറഞ്ഞു തിരുത്തണം. മദ്യം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ എന്തെങ്കിലും പാർട്ടിയൊക്കെ നടക്കുമ്പോ കഴിച്ചോട്ടെ, അതിനെങ്ങനെ മൂക്കുമുട്ടെ കുടിക്കണോ? അതാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. ഇങ്ങനൊരു മുഴു കുടിയനെ നീ എത്ര നാള് സഹിക്കും? നിനക്കെന്നല്ല, ഒരു പെൺകുട്ടിക്കും ഇതുപോലൊരു ആണിനെ സഹിക്കാൻ പറ്റില്ല. ഇതിപ്പോ എനിക്ക് അവൻ ഇങ്ങോട്ട് ശമ്പളം തരേണ്ട അവസ്ഥയാ. ഇതിപ്പോ എൻ്റെ ഒരു ജോലിയായി. എന്നുവെച്ചാ നിത്യേന അവനെ ഞാനല്ലേ ഈ വീട്ടിൽ കൊണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോട്ടെ, അറിവുള്ളൊരു കലാകാരനല്ലേ, എഴുത്തുകാരനല്ലേ, സാരല്ല. എനിക്ക് ശരത്തേട്ടൻ മാത്രമേ ഉള്ളൂ എന്നൊന്നും കരുതണ്ട മോളെ. നിനക്കിങ്ങനെ വടവൃക്ഷം പോലെ ഞാനിങ്ങനെ അടുത്ത് നിൽക്കല്ലേ. സാരല്ല, എല്ലാം ശരിയാവും, ശരിയാക്കാം. ഞാനല്ലേ പറയുന്നത്. Hmm.
ഈ ലഹരിയില് എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത് മഹാഭാഗ്യം. ടമോ എങ്കിലും എന്നും അതിന് കഴിയുമെന്നറിയില്ല. നോക്കാം. ഫോൺ റിങ് ചെയ്യുന്നു. ആരാ ഈ സമയത്ത് വിളിക്കുന്നത്? നോക്കിയേ. നാരായണിയാണല്ലോ. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നോ? ആരാ? നാരായണിയാ. എടുക്ക. ആ നാരായണി, എന്താ ഈ നേരത്ത്? സോറി വൃന്ദേ, പെട്ടെന്ന് എഴുന്നേറ്റപ്പോ നിന്നെ വിളിക്കണമെന്ന് എനിക്ക് തോന്നി. അടുത്ത ലക്കത്തേക്കുള്ള നോവൽ ഇന്ന് രാത്രി തന്നെ അയക്കും. അതുപോലെ ഇനിയുള്ള ലക്കങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടേയിരിക്കും. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ നാരായണി. ഒരു കുഴപ്പമില്ല. എന്റെ കയ്യില് കഥ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ഇനി അത് പേപ്പറിലേക്ക് പകർത്തേ വേണ്ടു. ശരി വൃന്ദേ, ഞാൻ വിളിച്ചോളാം. നീ പ്രാർത്ഥിച്ചു കിടന്നോ, ഞാനും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിനക്കൊന്നുമില്ല നാരായണി, നിനക്കേ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇത്രയും പെട്ടെന്ന് ഒരു ജോത്സ്യനെ കണ്ട് പ്രശ്നം വെപ്പിക്കണം. അതോടെ ഇതിനൊക്കൊരു പരിഹാരമാവും. ശരി നാരായണി, ഉറങ്ങിക്കോ. എന്ത് പറ്റി? ഇന്ന് രാത്രിയിൽ എഴുന്നേറ്റ് നടക്കുകയോ ചെയ്തോ? എഴുന്നേറ്റ് നടന്നില്ല. എഴുന്നേറ്റപ്പോ എന്നെ വിളിക്കായിരുന്നു. എന്തോ ദുസ്വപ്നം കണ്ട് ഭയന്നു. അപ്പൊ എന്നെ വിളിക്കണമെന്ന് തോന്നിയതാ. ഇനി നമുക്ക് വല്ല ആപത്ത് പറ്റിയെന്നാണോ കണ്ടത്? താൻ പറഞ്ഞിട്ടുണ്ടല്ലോ നാരായണി കാണുന്ന സ്വപ്നങ്ങളൊക്കെ സാധാരണ ഫലിക്കാറുണ്ടെന്ന്. എന്തായാലും അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവ്യക്തമായിട്ടുള്ള എന്തൊക്കെയോ ദൃശ്യങ്ങൾ കണ്ടു എന്നാ പറഞ്ഞത്. ആരോ അപകടത്തിൽ പെട്ട പോലെ തോന്നിയെന്ന്. അപ്പൊ പിന്നെ അവൾക്കൊരു സ്വഭാവമുണ്ട്, അവള് സ്നേഹിക്കുന്നവരെ ഒക്കെ വിളിക്കും. എന്റെ അച്ഛനെയായിരിക്കും ആദ്യം വിളിച്ച് എഴുന്നേപ്പിച്ചത്. അച്ഛന് കുഴപ്പമില്ലെന്ന് അറിഞ്ഞപ്പോ നമ്മളെ വിളിച്ചതാ. വല്ലാത്തൊരു സ്വഭാവമാണല്ലോ. ഈ ഗന്ധർവം കൂടിയ ചില പെൺകുട്ടികളുണ്ട്, അവര് വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ ചില വ്യത്യസ്ത സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നാണ് പറയാറ്. അവളുടെ ജനനം തന്നെ ദുരന്തത്തോടെ ആയിരുന്നല്ലോ ഗിരിയേട്ടാ. അതിൽ പിന്നെ അവൾ ഏതു നേരവും പൂജാമുറിയും അമ്പലവും ഒക്കെ ആയിട്ടാ കഴിഞ്ഞിരുന്നേ. നമ്മുടെ വീട്ടിലെ മുത്തിയമ്മ കണ്ടില്ലേ, ആ മുത്തിയമ്മ ശരിക്കും പറഞ്ഞ അവൾക്ക് ജീവനുള്ളൊരു ദേവിയാ. ഇടയ്ക്ക് മുത്തിയമ്മയുടെ സംസാരിക്കുന്നതൊക്കെ കാണാം. അതുപോലെ തന്നെ കളരിക്കൽ ദേവീ ക്ഷേത്രത്തിൽ പോയാലും ഒരുപാട് നേരം പ്രാർത്ഥനയോടെ നിൽക്കും, ദേവിയോട് പലതും പറയും. അങ്ങനെയുള്ള കുട്ടികളെ ഒരിക്കലും സങ്കടപ്പെടുത്താൻ പാടില്ല. പക്ഷെ നിന്റെ അമ്മയും ആ അമ്മലയൊക്കെ എന്തൊക്കെയാ അവളെ പറയുന്നേ? ഒരു സമയത്ത് ഞാനും അങ്ങനെയായിരുന്നു. പിന്നെ എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായി. ദേവി രൂപത്തിൽ മുന്നിൽ വന്നത് അവളാ, നാരായണി. എന്നിട്ട് ഒരിക്കലും അവളെ ദ്രോഹിക്കരുതെന്ന് പറഞ്ഞു. അതേ പിന്നെയാ അവളെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയത്. അപ്പൊ നിങ്ങള് കുടുംബമായിട്ട് ഇങ്ങനെ സ്വപ്നം കാണുന്ന കൂട്ടത്തില? അതെ, പക്ഷെ അത് വെറും സ്വപ്നങ്ങളല്ല, ഫലിക്കുന്ന സ്വപ്നങ്ങളാ. എന്നെക്കാളും കൂടുതലും ദേവി കയറിയ ശരീരമാ അവളുടേത്, ദുർഗാദേവി. Ah!
Ah!